ഈ ഇപ്പോൾ കഫക്കെട്ട് ഭയങ്കര കൂടുതലായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് കഴിച്ചിട്ട് ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞു, ഒരു ജലദോഷം മൂക്കടപ്പും പനി ആ ഒരു സീക്വൻസ് കഴിഞ്ഞു, ഇപ്പോൾ ബാക്കിയുള്ളത് കുത്തിയിട്ടുള്ള ചുമയാണ്. കുറച്ച് നേരം സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോഴേക്കും ഭയങ്കര ചുമയായിട്ട് അത് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻ ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിലൊക്കെ നന്നായിട്ട് പോകുന്നൊരു മെഡിസിനാണ് ഏലാദി പ്ലസ് എന്ന് പറയുന്നിട്ടുള്ള ഈ ഒരു ലേഹ്യം. അപ്പോൾ ഇത് ഡയബറ്റിക് അല്ലാത്തവർ ഇത് നല്ല ലിബറലായിട്ട് യൂസ് ചെയ്യുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു തോണ്ട് എന്ന് പറയുന്നത് ഒരു 2 grams ഒക്കെ വരുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ മിഠായിയൊക്കെ കഴിക്കുന്ന പോലെ ഇങ്ങനെ അലിയിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുത്തിയിരിക്കുന്ന കഫക്കെട്ടിനൊക്കെ നല്ല എഫക്റ്റീവായിട്ട് ഏലാദി പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെഡിസിൻ കഴിച്ചാൽ മാറുന്നുണ്ട്.